സിയോണ ഷാജി, അമൃത TV കോമഡി മാസ്റ്റേഴ്സ്, ഫ്ലവേഴ്സ് TV കട്ടുറുമ്പ്, മഴവിൽ മനോരമ ബമ്പർ ചിരി മുതലായ റിയാലിറ്റി ഷോകളിലൂടെ ഫെയിം. കൂടാതെ ആൽബങ്ങളിലും പരസ്യ ചിത്രങ്ങളിലും അഭിനയിക്കുന്ന കൊച്ചു കലാകാരി, സ്കൂൾ കലോത്സവങ്ങളിൽ സംസ്ഥാന തലം വരെ നിറസാന്നിധ്യം. പ്രശസ്ത സിനിമാ താരം ആശാശരത്തിന്റെ അമ്മ, കലാമണ്ഡലം സുമതി ടീച്ചറിന്റെയും RLB ദീപേഷ് ബാഹുലയൻ മാഷിന്റെയും ആദിത്യൻ മാഷിന്റെയും ശിഷ്യ. അനുഗ്രഹീത കൊച്ചു കലാകാരി സിയോണ ഷാജിയുടെ സുന്ദരമായ ഒരു നൃത്തം നമുക്ക് ആസ്വദിക്കാം.
తిన్నత్తు తత్తజ్జం తకతజ్జం తజ్జం తద్దికిటకు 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 గిడదగదరిగిడదం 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 ఇదవైన శ్రీ వెంకటేశుడి నెలను గుంటే పతితల కోట్ల సమకూటే కూటే ఇదవైన శ్రీ వెంకటేశుడి నెలను గుంటే పతితల కోట్ల సమకూటే కూటే ఇదవైన శ్రీ వెంకటేశుడి నెలను గుంటే ఇదవైన శ్రీ వెంకటేశుడి నెలను గుంటే పతితల కోట్ల సమకూడే కూడే ఇదవైన శ్రీ వెంకటేశుడి నెలను గుంటే ఇదవైన శ్రీ వెంకటేశుడి నెలను గుంటే పతితల కోట్ల సమకూడే కూడే పతితల కోట్ల సమకూడే కూడే గలమేడు మంగ హరియందరంగా కలిత నాట్యరంగ కరుణామాగ గలమేడు మంగ అలమేలు మంగ అలమేలు మంగ ഒരായിരം നന്ദി.